നമസ്കാരം എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം ഇനി പൊളിക്കും ഷൗക്കത്ത് അലിക്ക് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിന്റെ ചുമതല ചൈത്ര തെരേസ ജോണിനെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിന്റെ ചുമതലയിൽ നിന്ന് മാറ്റിയാണ് ഷൗക്കത്ത് അലിക്ക് നിയമനം യോഗേഷ് ഗുപ്തയെ മാറ്റി ശ്യാം സുന്ദർ ബെവ്കോ എംഡി സംസ്ഥാനത്തെ പോലീസ് തലപ്പത്ത് വൻ അഴിച്ചുപണിയാണ് നടത്തിയിരിക്കുന്നത് ചൈത്ര തെരേസ ജോണിനെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിന്റെ ചുമതലയിൽ നിന്ന് മാറ്റി ചൈത്രയ്ക്ക് റെയിൽവേ എസ്പിയായി നിയമനം നൽകി ഷൗക്കത്ത് അലിയാണ് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് പുതിയ എസ്പി യോഗേഷ് ഗുപ്തയെ ബെവ്കോ എംഡി സ്ഥാനത്ത് നിന്ന് മാറ്റി ഡിഐജി എസ് ശ്യാം സുന്ദറാണ് ബെവ്കോ എംഡിയായി നിയമിച്ചത് യോഗേഷ് ഗുപ്തയെ എഡിജിപി പോലീസ് ട്രെയിനിംഗ് ആയി നിയമിച്ചു കേന്ദ്ര ഡെപ്യൂട്ടേഷൻ കഴിഞ്ഞെത്തിയ രാഹുൽ ആർ നായർ കോഴിക്കോട് ക്രൈംബ്രാഞ്ച് എസ്പി ആകും കെവി സന്തോഷ് കുമാറും മലപ്പുറം ക്രൈംബ്രാഞ്ച് എസ്പി ആയി തുടരും പുതുതായി ഐപിഎസ് ലഭിച്ചവരിൽ 8 എസ്പിമാർക്ക് നിയമനം നൽകിയിട്ടുണ്ട് സ്വർണ്ണക്കടത്ത് കേസിൽ അന്വേഷണം തുടങ്ങി 24 മണിക്കൂർ തികയും മുൻപ് സ്വപ്നയുടെയും സന്ദീപിന്റെയും ഒളിത്താവളം കണ്ടെത്തി കുടുക്കിയ ആളാണ് എൻഐഎ അഡീഷണൽ എസ്പി ആയിരുന്ന ഷൗക്കത്ത് അലി ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളായ കൊടുസുനി അടക്കമുള്ള കൊടും ക്രിമിനലുകളെ ശക്തമായ രാഷ്ട്രീയ എതിർപ്പ് വകവെക്കാതെ പിടികൂടിയ അതേ ഷൗക്കത്ത് അലി കണ്ണൂരിലെ മുടക്കോഴിമലയിൽ ഒളിച്ചിരുന്ന പ്രതികളെ അർദ്ധരാത്രിയിൽ വേഷപ്രച്ഛന്നരായി നടന്നെത്തി സാഹസികമായ ഏറ്റുമുട്ടലിലൂടെയാണ് ഷൗക്കത്ത് അലിയും സംഘവും പിടികൂടിയത് ഭയമില്ലാതെ ഏത് ദൗത്യവും പൂർത്തിയാക്കുമെന്നതാണ് ഷൗക്കത്ത് അലിയുടെ പ്രത്യേകത കൊടിസുനിയെയും സംഘത്തെയും തേടിയുള്ള റെയ്ഡ് വിവരം പലതവണ ചോർന്നതോടെ രഹസ്യ ഓപ്പറേഷൻ പ്ലാൻ ചെയ്തു മുഴക്കുന്ന തില്ലങ്കേരി മാലൂർ പഞ്ചായത്തുകളിലൂടെയുള്ള എല്ലാ വഴികളും അടച്ച ശേഷം പതിവ് വാഹന പരിശോധനയ്ക്കെന്ന് തോന്നിക്കുന്ന വിധത്തിൽ പോലീസ് നിലയുറപ്പിച്ചു ഷൗക്കത്ത് അലിയുടെ നേതൃത്വത്തിൽ 20-ൽ അധികം പേരടങ്ങുന്ന സംഘം വടകരയിൽ നിന്ന് ടിപ്പർ ലോറിയിൽ പുലർച്ചെ 2 മണിയോടെ മുഴക്കുന്നിലെത്തി ലുങ്കി ധരിച്ച് തോർത്തും തലയിൽ കെട്ടി ചെങ്കൽ തൊഴിലാളികളുടെ വേഷത്തിലായിരുന്നു ഷൗക്കത്ത് അലിയും സംഘവും കനത്ത മഴയിൽ മൊബൈൽ വെളിച്ചത്തിലായിരുന്നു കാട്ടിലൂടെയുള്ള മലകയറ്റം പുലർച്ചെ 4 സുനിയുടെ ഒളിസങ്കേതം കണ്ടെത്തി പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് കെട്ടിയ ടെന്റിൽ നിലത്ത് കമ്പിളി വിരിച്ചാണ് സുനിയും സംഘവും കഴിഞ്ഞിരുന്നത് കൂടാരം വളഞ്ഞ് പോലീസ് അകത്ത് കടക്കുമ്പോൾ കൊടി സുനി ഷാഫി കിർമാണി മനോജ് എന്നിവരും 3 സഹായികളും സുഖനിദ്രയിൽ പോലീസാണെന്ന് അറിയിച്ചപ്പോഴേക്കും തോക്കു ചൂണ്ടി എതിരിടാനായി ശ്രമം അരമണിക്കൂർ നീണ്ട ബലപ്രയോഗത്തിലൂടെയാണ് സംഘത്തെ കീഴ്പ്പെടുത്തിയത് പിന്നീട് സിപിഎം നേതാക്കളെ അറസ്റ്റ് ചെയ്യാൻ മറ്റു ഉദ്യോഗസ്ഥർ മടിച്ചപ്പോൾ ആ ദൗത്യം ഏറ്റെടുത്തതും ഷൗക്കത്ത് അലിയാണ് 1995 ഒന്നാം റാങ്കോടെ കേരള പോലീസിൽ എസ്ഐ ആയ ഷൗക്കത്ത് അലി തലശ്ശേരി DYSP ആയിരിക്കെ 2014 ഡെപ്യൂട്ടേഷനിൽ എൻഐഎയിൽ എത്തിയത് ICS റിക്രൂട്ട്മെന്റ് കനകമല കേസ് തമിഴ്നാട്ടിലെ തീവ്രവാദ കേസുകൾ എന്നിങ്ങനെ സുപ്രധാന കേസുകളുടെ അന്വേഷണം ഷൗക്കത്ത് അലിക്കായിരുന്നു 150-ലേറെ പേർ കൊല്ലപ്പെട്ട പാരീസ് ഭീകരാക്രമണ കേസിൽ ഫ്രഞ്ച് ഏജൻസികളുമായി ചേർന്നുള്ള അന്വേഷണത്തിലും ഷൗക്കത്ത് അലിയുണ്ടായിരുന്നു ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത